ഉക്രൈനിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ അതിർത്തി കടക്കാൻ ശ്രമിച്ച ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് വെടിയേറ്റു. കീവിൽ നിന്ന് കാറിൽ മടങ്ങുന്നതിനിടെയാണ് വിദ്യാർത്ഥിക്ക് വെടിയേറ്റിരിക്കുന്നത്. വെടിയേറ്റ വിദ്യാർത്ഥി പാതിവഴിയിൽ നിന്ന് തിരികെ പോയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥിയെ അതിർത്തിയിലെത്തിക്കാൻ ശ്രമം തുടരുകയാണ്. വെടിയേറ്റ വിദ്യാർത്ഥിയുടെ ട്വീറ്റിനെ ഉദ്ധരിച്ച് കേന്ദ്ര ഗതാഗത സിവിൽ ഏവിയേഷൻ സഹമന്ത്രി ജനറൽ വി കെ സിംഗ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് എത്തുന്നതിനായി യുക്രൈനിലെ കീവിൽ നിന്ന് അതിർത്തിയിലേക്ക് നീങ്ങിയ വിദ്യാർത്ഥിക്ക് വെടിയേറ്റതായി തനിക്ക് വിവരം ലഭിച്ചു. പാതിവഴിയിൽ നിന്നും വിദ്യാർത്ഥിയെ തിരിച്ചു കൊണ്ടുപോയെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. യുക്രൈനിൽ നിന്ന് പരമാവധി ഒഴിപ്പിക്കലിന് സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും വി കെ സിംഗ് പോളണ്ടിൽ നിന്ന് എഎൻഐയോട് പറഞ്ഞു. വെടിയേറ്റ വിദ്യാർത്ഥിയുടെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. വെടിയേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ എംബസിയിൽ നിന്ന് 20 മിനിറ്റ് അകലത്തിലുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് വിദ്യാർത്ഥി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉക്രൈനിലെ റഷ്യൻ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് വെടിയേറ്റിരിക്കുന്നത്. കർണാടക സ്വദേശി നവീൻ എസ് ജി ആയിരുന്നു ഉക്രൈനിൽ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവാണ് വാർത്ത സ്ഥിരീകരിച്ചിരുന്നത്. 4-ാം വർഷ MBBS വിദ്യാർത്ഥിയായിരുന്നു നവീൻ. ഖാർക്കീവിൽ ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കുന്നതിനിടെയായിരുന്നു നവീൻ കൊല്ലപ്പെട്ടിരുന്നത്. ഇതേസമയം തന്നെ റഷ്യ മിസൈൽ ആക്രമണത്തിൽ ബംഗ്ലാദേശ് പൗരൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒൽവിയ തുറമുഖത്ത് കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിലായിരുന്നു ബംഗ്ലാദേശ് പൗരൻ കൊല്ലപ്പെട്ടതെന്നായിരുന്നു പുറത്തു വന്നിരുന്ന വിവരം. ഇതേസമയം തന്നെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ യുക്രൈൻ സേന ബന്ദികളാക്കിയിരിക്കുകയാണെന്ന വാദം ആവർത്തിച്ച് റഷ്യ വീണ്ടും വരുന്നു. ഖാർക്കീവിലെ മെട്രോ സ്റ്റേഷനിൽ 3000 ഇന്ത്യൻ വിദ്യാർത്ഥികളെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ആരോപിക്കുന്നത്. യുക്രൈനിലെ കോളേജുകളിൽ പഠിക്കുന്ന 1000-ക്കണക്കിന് യുവാക്കളെ ഒരു ദിവസത്തിലധികമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. 3000-ലേറെ ഇന്ത്യക്കാർ ഖാർക്കീവിലെ ട്രെയിൻ സ്റ്റേഷനിലുണ്ട്. അവർ അവരെ അവിടെ തന്നെ നിർത്തും. വിദേശികൾക്ക് യുദ്ധമുഖത്തു നിന്ന് പോവണമെന്നുണ്ട്, പക്ഷേ അവരെ അതിനനുവദിക്കുന്നില്ല. അവരുടെ മോചനം വൈകിപ്പിക്കാൻ തടവിലാക്കിയിരിക്കുകയാണ് യുക്രൈൻ. നമ്മുടെ സൈന്യം അവരെ സുരക്ഷിതമായി പോവാൻ അനുവദിക്കുന്നതിന് ഹരിത ഇടനാഴികൾ തുറന്നിട്ടുണ്ട്. കൂടാതെ ഗതാഗത സൗകര്യം നൽകുന്നതിനായി സാധാരണക്കാർക്കും വിദേശ പൗരന്മാർക്കും സുരക്ഷിത മേഖലയിലേക്ക് മാറാൻ അവസരം ലഭിക്കുന്നുണ്ട്. പക്ഷേ യുക്രൈൻ അതിന് അവരെ അനുവദിക്കുന്നില്ല. അവരെ വെടിവെപ്പിലേക്ക് എറിയുകയാണ് യുക്രൈൻ എന്നും മോസ്കോവിൽ വെച്ച് പുടിൻ പറഞ്ഞിരുന്നു. നേരത്തെ റഷ്യൻ സർക്കാർ സമാനാരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ഈ വാദം ശരിവച്ചിരുന്നില്ല. യുക്രൈൻ അധികൃതരുടെ സഹായത്തോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഒരു വിദ്യാർത്ഥിയും തടഞ്ഞു വെച്ചതായി വിവരം ലഭിച്ചിട്ടില്ല എന്നുമാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈനിലെ ഇന്ത്യൻ എംബസി രാജ്യത്തെ വിദ്യാർത്ഥികളുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഇന്നലെ ഉക്രൈൻ അധികൃതരുടെ സഹായത്തോടെ നിരവധി വിദ്യാർത്ഥികൾ ഖാർക്കീവ് വിട്ടിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിയെയും ബന്ദികളാക്കിയതായി ഞങ്ങൾക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ യുക്രൈൻ സൈന്യം അതിർത്തിയിലോട് ചേർന്നുള്ള റഷ്യയിലെ ബെൽഗോറോഡിലേക്ക് രക്ഷപ്പെടാൻ അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണ് റഷ്യൻ സൈന്യം ആരോപിച്ചിരിക്കുന്നത്. മനുഷ്യകവചമായി റഷ്യൻ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നതായും റഷ്യ പറയുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താൻ സന്നദ്ധമാണെന്നും റഷ്യ വ്യക്തമാക്കിയിരുന്നു.